ഹലോ ഗായ്സ്, എല്ലാവർക്കും ടെക് വൈബ് മലയാളത്തിലേക്ക് സ്വാഗതം. ഗായ്സ്, ഞങ്ങൾ ഇന്ന് അടുത്തുള്ളൊരു വീട്ടിലെ യൂട്യൂബറിൻ്റെ അടുത്തോട്ട് പോവാണ്. ഇതാണ് അവരുടെ ചാനൽ, അച്ചൂസ് വ്ലോഗ് എന്നാണ് പേര്. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നൊരു ഹൊറർ പ്രാങ്കാണ് ഗായ്സ്. നമുക്കിന്ന് പോകാം ഗായ്സ്. പേടിച്ചു ഗൈസ്, കുരവപ്പ് കത്തിക്കാൻ പോവാണ്. അത് കുരവപ്പും അല്ല, അത് വൻ സ്ഫോടനമുള്ള ബോംബാണ്. ഈ കുരവപ്പ് കണ്ടോ? ഈ കുരവപ്പ് ഒന്നുമല്ല. ഇത് നമ്മൾ കുരവപ്പ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ പൊങ്ങി ഇതാകുന്നതല്ലേ. ഇത് കുരവപ്പൊന്നുമില്ല. ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ ബോംബ് പോലെ പൊട്ടുകയാണ് ഗൈസ്. ഇത് അടുത്തൊന്നും വെച്ച് പൊട്ടിക്കാൻ പാടില്ല. ഇപ്പോൾ വീഡിയോക്കകത്ത് തന്നെ കണ്ടില്ലേ, ഇത് സ്ഫോടനം പോലെ പൊട്ടിത്തെറിക്കുന്ന പോലെ ആയി. ഭയങ്കര സീനാണ് ഗൈസ്. ഇവിടം കൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ നിർത്തുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ കാണുക, അതങ്ങ് അടിച്ചു പൊട്ടിച്ചോളുക ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്.